ഇപ്പം എൻ്റെ ഫ്രണ്ട് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകാനായിട്ടോ. ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണോ ഉണ്ടെങ്കിൽ ആക്കിക്കോളി എന്ന് പറഞ്ഞിരുന്നു. 3 കിലോ എന്താ വെച്ചാൽ ആക്കിക്കോ എന്നാണ് പറഞ്ഞത്. 3 കിലോ കൊണ്ടുപോകാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഇമ്മാനോട് 1 കിലോന്നേ പറയാൻ പറ്റുള്ളൂ. 3 കിലോ എന്ന് പറഞ്ഞാൽ ഇമ്മ 5-6 കിലോ ആക്കിയിട്ടുണ്ടാവും. ഇപ്പാക്കൊരു ഷർട്ട് തുന്നാൻ കൊടുത്തിരുന്നു, അതും പോയി വാങ്ങിക്കൊടുന്നു. രാത്രി തന്നെ ഞങ്ങൾ ചിപ്സും അച്ചാറും കുറച്ച് കേക്കും സാധനങ്ങളൊക്കെ പാക്കാക്കി വെച്ചു. ഇളനീരിടണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാർപ്പിൻ്റെ മേലെ കയറി നോക്കി. താഴത്തുള്ളതാണെങ്കിൽ മൂത്തിട്ടുമില്ല, മേലേക്കാണെങ്കിൽ എത്തുമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. രാവിലെ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ നമുക്ക് മഴ എന്ന് പറയാം. ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാലും ഇമ്മ ഇവിടെ ഉള്ളതൊക്കെ പാക്ക് ചെയ്തേക്കും. അടുത്ത പോക്കിനി സിബിടെ അടുത്തേക്കാവും. ഞാനൊരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള വിചാരം പോലും ഉണ്ടാവില്ല. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നും ഞാൻ എവിടെയെങ്കിലും പോയി ഇന്ന് പഠിച്ചാൽ മതിയായിരുന്നു എന്ന്. അടുത്തുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ വില മനസ്സിലാവില്ലല്ലോ. അങ്ങനെ രാവിലെ മഴയൊക്കെ ആസ്വദിച്ച് സിറ്റൗട്ടിൽ വന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് ഞാൻ കോളേജിൽ പോയിട്ടോ. പിന്നത്തെ പരിപാടി ഇവിടെ അമ്മയും താത്തയും കൂടിയാണ്. കുറച്ച് പത്തിരിയും ബീഫൊക്കെ പാക്കാക്കി കൊണ്ടേ കൊടുത്തു. സെക്യൂർ എന്നാണ് കേട്ടോ പാടെ ഫ്രണ്ടിൻ്റെ പേര്. മൂപ്പർക്ക് രാവിലെ 10 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇവരോട് 9 മണിയാകുമ്പോഴത്തേന് കൊണ്ടെടുക്കാൻ പറഞ്ഞാണ്. കാക്കുൻ്റെ വീട് മാങ്ങോടാണ്. ചെറുപ്പശ്ശേരിക്കൊന്ന് കൊടുന്നേരുമോ എന്ന് ചോദിച്ചിരുന്നു. നമ്മളാവശ്യമല്ലേ, നമ്മൾ കൊണ്ടേ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. 3 കിലോ നേരത്തെ പറഞ്ഞെങ്കിലും കുറച്ച് കൂടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പാക്ക് എന്ത് കൊടുത്താലും മൂപ്പർക്കും കിട്ടുമല്ലോ, തിന്നാനുള്ള കാര്യമല്ലേ. കുറച്ച് കൂടിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും 3, 4ആയി, 5ആയി, 6ആയി, അവസാനം ഒരു 7 കിലോ ആണ് ഇവിടെ കൊണ്ടേ കൊടുത്തേക്കണം കേട്ടോ. ഇമ്മയും താത്തയും കൂടിയാണ് കൊണ്ടേ കൊടുക്കാൻ പോയിരുന്നത്. പോയപ്പോൾ ഒരു ചോക്ലേറ്റ് ഷേക്കും ചായയും പപ്സും കുടിച്ചു ഇന്നെ കൂട്ടാതെ.